ഉള്ളിൽ ഒരാൾ അനുഭവിക്കുന്ന വേദന അയാൾ എത്ര പറഞ്ഞാലും അതേ അർത്ഥത്തിലും ആഴത്തിലും അയാൾക്കല്ലാതെ വേറെ ഒരാൾക്കും മനസ്സിലാവുകയില്ല. ചിലരിലൊക്കെ നമുക്കുള്ള സ്ഥാനം സമയം തെറ്റി വന്ന ബസ്സിനെ പോലെയാണ്. മറ്റാർക്കോ വേണ്ടി കാത്തിരുന്ന് മടുപ്പ് മാറ്റാൻ വന്നു കയറുന്നൊരിടം. എല്ലാവരും തിരിച്ചു സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കാറില്ല. അത്രയും സ്നേഹിക്കുന്ന ഒരാൾ ഒട്ടും പരിഗണന തരാതിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. നമ്മൾ അപരിചിതരായിരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും മനോഹരം. വേർപിരിഞ്ഞു പോകുന്നതിന്റെ ഒരു സാധ്യത പോലും കാണില്ല അതിൽ. ചിലരില്ലാതെ പറ്റില്ലെന്നൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നിപ്പിച്ചവരൊന്നും ഇന്ന് കൂടെ ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പൊ ചിരിക്കാതെ പറ്റില്ല എന്നായി. ഈ ഭൂമിയില് സുന്ദരമായ കലഹങ്ങൾ അരങ്ങേറുന്നത് എപ്പോഴാണെന്നറിയാവോ? ഭ്രാന്തമായി പ്രണയിക്കുന്ന രണ്ടു പേർക്കിടയില് മൗനങ്ങൾ അതിലും ഭ്രാന്തമായി നീണ്ടുപോകുമ്പോൾ. ഒറ്റപ്പെടലിന്റെ തീവ്രത എത്രയുണ്ടെന്നറിയണോ? നെഞ്ചോട് ചേർത്തിരുന്നവർ ഒന്നു കൂടെ ഇല്ലാതിരുന്നാൽ മതി. ചിലർ വിട പറയുമ്പോൾ നമുക്കറിയാം അവർ നമ്മളെ വിട്ടുപോകില്ല എന്ന്. എങ്കിലും മനസ്സൊന്ന് പിടയാറുണ്ട് ആ വിട പറയൽ. എവിടെയോ ഒരു വേദന സമ്മാനിക്കാറുമുണ്ട്. ഉള്ളിൽ അലറിക്കരയുമ്പോഴും ഭ്രാന്തമായ ഓർമ്മകളെ ചങ്ങലക്കിട്ട് പ്രിയപ്പെട്ടവർക്ക് മുന്നിൽ ചിരിച്ചു കാണിക്കുന്ന നാടകത്തിന്റെ പേരാണ് ജീവിതം. സ്വയം തുടക്കേണ്ടി വന്ന കണ്ണുനീരും തനിയെ പറയേണ്ടി വന്ന വിഷമങ്ങളുമായിരിക്കും ഈ ലോകം കണ്ട ഏറ്റവും വലിയ ഒറ്റപ്പെടലുകൾ. ഞാനും എൻ്റെ ജീവിതവും പ്രണയിക്കുകയാണ്. ഞാൻ നിന്നെയും ജീവിതം മരണത്തെയും. ഞാൻ തിരയുന്നത് ഹൃദയത്തിൽ കണ്ടുള്ള മനുഷ്യരെയാണ്. പ്രതീക്ഷയറ്റ ആത്മാവിൽ സ്നേഹത്തിൻ തെളിനീരുകൊണ്ട് നിറം പകരുന്നവരെയാണ്. ചേർന്നിരുന്ന വഴികളിൽ തനിച്ചിരുന്ന് യാത്ര ചെയ്യുമ്പോൾ അറിയാതെ മിഴികളിൽ നനവ് മുട്ടിടാറുണ്ട്. കൂടെയില്ലെങ്കിലും ആ തലോടൽ ഇളം കാറ്റിന് ഈണത്തിൽ ഒഴുകിയെത്താറുമുണ്ട്. ഒറ്റക്കിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നുണയാണത്. ഓർമ്മകൾക്ക് കൂട്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാറ്റും മഴയും അതിജീവിച്ച കരിയിലെയും മണ്ണാങ്കട്ടയുമായിരുന്നു ഞങ്ങൾ. പക്ഷേ രണ്ടും ഒരുമിച്ച് വന്നപ്പോഴേക്കും ഒരിക്കലും ഒന്നിക്കാത്ത വിധം ദൂരേക്ക് പറിച്ചു നട്ടെന്ന് മാത്രം. ആവശ്യങ്ങൾക്ക് മാത്രമാകരുത് ബന്ധങ്ങൾ, മനുഷ്യനോടായാലും ദൈവത്തോടായാലും. ഇന്നലകളിൽ നീയും ഞാനും ഒരുമിച്ച് നടന്ന വഴിയിലൂടെ ഞാനിന്ന് തനിയെ നടന്നു. തനിച്ചെങ്കിലും എന്നെ ഒറ്റപ്പെടുത്താതെ നിന്റെ ഓർമ്മകൾ കൂടെ വന്നിരുന്നു. ജീവിച്ചിരിക്കുമ്പോൾ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കണം. അല്ലാതെ മരിച്ചു കിടക്കുമ്പോൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് ആരെ ബോധിപ്പിക്കാനാണ്? സ്നേഹം അത് ആഗ്രഹിക്കുമ്പോൾ കിട്ടാനുള്ളതാണ്. മാറ്റി നിർത്തുമ്പോഴൊക്കെ ഓർക്കണം, ചേർത്ത് നിർത്തിയില്ലല്ലോ എന്നോർത്ത് കരയുന്നൊരു നാൾ വരുമെന്ന്. മണ്ണേ നീ കാത്തിരിക്കുക, ഞാനും നിന്നിൽ ലയിച്ചു ചേരാനുള്ള ഒരുക്കത്തിലാണ്. നാം ലോകമായി കാണുന്ന പലരുടെയും ലോകത്ത് നാം ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല. ആഗ്രഹങ്ങൾ കുന്നുകൂട്ടിയിട്ട് കാര്യമൊന്നുമില്ലടോ. വാശി വേണം. ഒടുവിൽ നഷ്ടപ്പെട്ടാലും വാശി കൊണ്ടാണെന്ന് പറയാലോ. മരിച്ചിട്ടില്ല, മരവിപ്പിലാണ്. ഒരു വെളിപ്പാടകലെ ഓർമ്മയുടെ ഒരു മുറിപ്പാട് ഉണങ്ങാതെ കാത്തുവെച്ചിട്ടുണ്ട്. മരിച്ചെന്ന് തോന്നുമ്പോൾ നിന്നെ ഓർക്കാൻ മാത്രം. അന്ധമായി ചിലരെ സ്നേഹിച്ച് ഇരുട്ടിൽ തട്ടിത്തടഞ്ഞ് വീണുപോയി എന്നായി. അനുഭവമാണ് ലോകത്തിൽ ഏറ്റവും വലിയ സത്യം. ചിലരുടെ ജീവിതത്തിൽ നമ്മൾ ആരാണ് എന്ന ചോദ്യത്തിന് പലപ്പോഴും കാത്തിരുന്നത് നമ്മൾ ആരുമല്ല എന്ന ഉത്തരം മാത്രമാണ്. നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കി എന്നെനിക്ക് ബോധ്യമായ നിമിഷത്തിലും കൂടുതൽ നിഗൂഢതകളുമായി നീ എന്നെ വീണ്ടും തോൽപ്പിച്ചിരുന്നു. എവിടേലും പോയി ഒളിച്ചിരിക്കണം കുറച്ചു ദിവസം, ആരേലും തിരികെ വരുന്നുണ്ടോന്നറിയാൻ. നമ്മളില്ലാത്തതാണ് അവർക്ക് സന്തോഷമെങ്കിൽ പിന്നെ ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. സുഹൃത്തായ ഒരാളെ പ്രണയിച്ചാൽ രണ്ടാണ് നഷ്ടം. ആദ്യം സൗഹൃദം നഷ്ടപ്പെടും, പിന്നാലെ പ്രണയവും നഷ്ടപ്പെടും. നൂല് പൊട്ടിയ ചിന്തകൾ പട്ടം കണക്കെ അലയുമ്പോൾ ഒരിടത്തിരുന്ന് മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ചിന്തിക്കുന്നതാണത്രേ വിഷാദം. പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിനുള്ളിൽ നിന്നും തിരികെ ഇറങ്ങാൻ കഴിയാതെ വഴിയറിയാതെ അലഞ്ഞു നടപ്പുണ്ടെന്നു ഞാൻ. നേരു പറഞ്ഞാൽ അവർക്കങ്ങനെ ഒരാളെ ഒരിക്കലും കണ്ടെത്താനുമാകില്ല. എത്രയൊക്കെ മുറിവുകളെയാണ് ഞാൻ ചിരിയെന്ന ഒറ്റമൂലി കൊണ്ട് ഉണക്കുന്നത്. കണ്ണുനീരിനിത്ര ഉപ്പുരുചിയുണ്ടാവാൻ കാരണമെന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഉള്ളിലെ കടലിൽ നിന്നാണ് ഇതൊക്കെയും ഒഴുകിയെത്തുന്നത്. എല്ലാം മറക്കാൻ പറഞ്ഞു നീ പോയപ്പോൾ എന്നിലെ മറവിയുടെ വാതിലിന്റെ താക്കോലടക്കം നീ കൊണ്ടുപോയി. എന്തിന്? ഞാൻ നിന്റെ ഓർമ്മകളിൽ നീറിപ്പുകയുന്നത് കാണാൻ വേണ്ടിയോ? എല്ലാം ഇട്ടെറിഞ്ഞ് എങ്ങോട്ടേലും ഓടിപ്പോയാലോ എന്ന് ആലോചിക്കുമെങ്കിലും
ഉള്ളിൽ പതിഞ്ഞ ചില സ്നേഹങ്ങൾ എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നു. നീ വരില്ല എന്ന് എനിക്കറിയാം. എങ്കിലും നിന്റെ ഓർമ്മകളുമായി ഞാൻ വരാറുണ്ട്. പനിനീർ പൂ നിന്റെ കാൽച്ചുവട്ടിൽ വെച്ച് പ്രാർത്ഥിക്കാറുമുണ്ട്, എന്നെയും നിന്റെ അരികിലേക്ക് എത്രയും പെട്ടെന്ന് വിളിക്കാൻ. വൈകാതെ ഞാൻ വരും. നമുക്കൊരുപാട് പറയാനുണ്ട്. നിന്റെ കൈയും പിടിച്ച് എവിടേക്കെയോ പോകാനുമുണ്ട്. നീ കാത്തിരിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും ഒന്ന് പറഞ്ഞുപോയി എന്നേ ഉള്ളൂ. ഒടുങ്ങാത്ത പ്രണയത്തിന്റെ ശിലയായി നിന്നെ കാണും വരെ ഞാൻ ഇവിടെ ഉണ്ടാകും.